മരണമില്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മരണമില്ലാത്തവർ വസിക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യോഗികൾക്ക് മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു പ്രത്യേക ഇടം. പറയുന്നത് കഥയല്ല, ചില ഇതിഹാസങ്ങളുടെയും ചില ചരിത്ര താളുകളുടെയും പിൻബലത്തോടെ തന്നെയാണ് ഈ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ ഭൂമിയിൽ തന്നെയാണ്. എന്നാൽ നമ്മൾ മനുഷ്യർക്ക് ഇതുവരെ ഭൂമിയുടെ എല്ലാ സ്ഥലത്തും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. ഇങ്ങനെ മരണമില്ലാത്തവർ വസിക്കുന്ന ഒരു സ്ഥലം ഈ ഭൂമിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഏതാണ് ആ സ്ഥലം? ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ അൺടോൾഡ് ടെയിൽസ് ഓഫ് ലൈഫ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ഹിമാലയം. ഹിമാലയത്തെക്കുറിച്ച് കേൾക്കാത്തതായി നിങ്ങൾ ആരും തന്നെ കാണില്ല. മറ്റിടങ്ങളേക്കാൾ വേഗത്തിൽ സമയം സഞ്ചരിക്കുകയും അതിവേഗത്തിൽ പ്രായമാകുകയും എല്ലാം ചെയ്യുന്ന പ്രത്യേകതരം പ്രതിഭാസം ഹിമാലയത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഹിമാലയം എല്ലാ യാത്രാപ്രേമികളുടെയും പ്രിയപ്പെട്ട സ്ഥലമാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയോടൊന്ന് ചോദിച്ചാൽ ഒരു ഹിമാലയൻ യാത്ര നടത്തണം എന്ന് പറയാത്തവർ വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും എല്ലാം ഉപേക്ഷിച്ച് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും അർത്ഥം തേടിയുള്ള യാത്രയിൽ ഇവിടെ എത്തിച്ചേരുന്നവർ നന്നേ കുറവായിരിക്കും. കാത്തിരിക്കുന്നവയെല്ലാം വിട്ടെറിഞ്ഞ് നിലനിൽപ്പിൻ്റെ അർത്ഥമന്വേഷിച്ച് യാത്രയിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന നിരവധി ആളുകളെ നമുക്കിവിടെ കണ്ടുമുട്ടാൻ സാധിക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത നിഗൂഢതകളും അത്ഭുതങ്ങളുമാണ് ഓരോ ഹിമാലയ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത്. ഹിമാലയ യാത്രയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചയല്ലായിരിക്കും തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച. രണ്ടും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കും. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവയാണ് ഇവിടുത്തെ കഥകളും മിത്തുകളും. അതിലൊന്നാണ് ജ്ഞാൻഗഞ്ച്. ഹിമാലയത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നായാണ് ജ്ഞാൻഗഞ്ച് അറിയപ്പെടുന്നത്. മരണമില്ലാത്ത ആളുകൾ ജീവിക്കുന്ന അമാനുഷിക ശക്തിയുള്ള ആളുകളുടെ നാട് എന്നാണ് ഇത് പറയപ്പെടുന്നത്. സിദ്ധാശ്രമം എന്നും ഈ ജ്ഞാൻഗഞ്ചിന് പേരുണ്ട്. പല ഋഷിമാരും മരണമില്ലാത്തവരായി ഇന്നും ഇവിടെ വസിക്കുന്നുണ്ട്. അത്രേ സിദ്ധാശ്രമം ഇന്നും മറമാറ്റാത്ത ഒരു നിഗൂഢതയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇതെവിടെയാണ്? ഹിമാലയത്തിൽ ആർക്കും എത്തിപ്പെടുവാൻ സാധിക്കാത്ത ഒരിടത്താണ് സിദ്ധാശ്രമം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. തെക്കെന്നോ വടക്കെന്നോ കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ ഒരു പ്രത്യേക ദിശ ഈ സ്ഥലത്തിന് വിവരിക്കാൻ സാധിക്കില്ല എന്നാണ് വിശ്വാസം പറയുന്നത്. സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവിടെ ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കുകയില്ലെന്ന് ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നു. ചില ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇവിടേക്കുള്ള വഴിയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് അവ്യക്തമാണത്രേ. യഥാർത്ഥ വഴി ആരും ഇതുവരെ നിർവചിച്ചിട്ടുമില്ല. എത്രയധികം അടുക്കുവാൻ ശ്രമിച്ചാലും പിന്നെയും പിന്നെയും അകന്നുകൊണ്ടുപോകുന്ന ഒരു പ്രത്യേക സ്ഥാനമാറ്റവും ഇവിടെ കാണുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഹിമാലയത്തിൻ്റെ അഴിക്കപ്പെടാത്ത ഒരു നിഗൂഢതയായി ഇത് കാണപ്പെടുന്നു. പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാമായണത്തിലും മഹാഭാരതത്തിലും മറ്റും ചില യോഗിമാരുടെ കൃതികളിലുമെല്ലാം ഹിമാലയത്തിലെ അജ്ഞാത ദേശത്തെക്കുറിച്ചും ഇവിടുത്തെ ചില നിഗൂഢതകളെക്കുറിച്ചും പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ സ്ഥലത്തെക്കുറിച്ച് ചെറിയ ചില തെളിവുകൾ നമുക്കും ലഭിച്ചിട്ടുണ്ട്. ടിബറ്റിൽ കൈലാസ് മാനസരോവറിന് വടക്കു ഭാഗത്തായി ജ്ഞാൻഗഞ്ച് സ്ഥിതി ചെയ്യുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. ഇത് വിശ്വാസം മാത്രമാണെന്നും പറയപ്പെടുന്നു. എന്താണ് ഇവിടെ മരണമില്ലായ്മ എന്ന് പറയുന്നത്? മരണമില്ലാത്തവരുടെ നാട് എന്നാണ് ഈ നാട് അറിയപ്പെടുന്നത്. മരണത്തിന് അടിമപ്പെടാത്ത ജീവനാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഋഷിമാർക്കും താപസർക്കുമെല്ലാം മരണമില്ലത്രേ. എന്നാൽ ഈ സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജ്ഞാൻഗഞ്ച് എന്നൊന്നില്ല, പകരം ഇത് വെറും സങ്കല്പം മാത്രമാണ് എന്ന് വാദിക്കുന്നവരും ഒട്ടനവധിയാണ്. അതിനായി അവർ പറയുന്നത് ശാസ്ത്രത്തിന് ഇങ്ങനൊരു സ്ഥലത്തെ കുറിച്ച് കണ്ടെത്തുവാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. സാറ്റലൈറ്റും മറ്റ് ആധുനിക മാപ്പിംഗ് ടെക്നോളജിയും എല്ലാം ഉപയോഗിച്ചാലും ഇന്നേ വരെ ഹിമാലയത്തിൽ ഇങ്ങനെയൊരു സ്ഥലം കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇങ്ങനൊരു സ്ഥലത്തിന്റെ യാതൊരു വിധ തെളിവുകളും ഇന്നേ വരെ സയന്റിഫിക്കായി ശാസ്ത്രീയമായി നമുക്ക് ലഭിച്ചിട്ടില്ല എന്നത് ഇതിനൊരു തിരിച്ചടിയാണ്. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം ഇങ്ങനെ പോകുന്നു. ഈ സ്ഥലം സന്ദർശിച്ചവരുണ്ടത്രേ. കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴും പല യോഗികളും ഇവിടെ പോയിട്ടുണ്ടെന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. ആത്മീയതയും മരണമില്ലായ്മയും മാത്രമുള്ള ഇവിടുത്തെ പല പ്രത്യേകതകളും അവർ വിവരിച്ചിട്ടുണ്ട്. പല ആത്മീയ നേതാക്കളും ഇവിടെ പലതവണ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്ന് വാദിക്കുന്നുണ്ട്. ഭൂമിയിലല്ല, തികച്ചും
വ്യത്യസ്തമായ മറ്റൊരു ഗ്രഹത്തിലാണ് ജ്ഞാൻഗഞ്ച് സ്ഥിതി ചെയ്യുന്നതെന്ന് ആ കൂട്ടർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇംഗ്ലീഷ് ആർമി ഓഫീസറായിരുന്ന എൽ പി ഫാറൽ എന്നയാളും ഈ സ്ഥലം തേടി പോയിട്ടുണ്ടത്രേ. 1942 അദ്ദേഹം ഈ പ്രദേശം സന്ദർശിച്ചത്രേ. എന്നാൽ ഇതിനുള്ള മറ്റു തെളിവുകൾ അദ്ദേഹത്തിന് നിരത്താൻ സാധിച്ചിട്ടില്ല എന്നത് വലിയൊരു പോരായ്മയായി ഇന്നും പറയുന്നു. സിദ്ധനായിരുന്ന ഗോപിനാഥ് കവിരാജ് അദ്ദേഹത്തിന്റെ കൃതിയായ സിദ്ധഭൂമി ജ്ഞാൻഗഞ്ചിൽ ഈ പ്രദേശത്തെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന സ്വാമി ഇവിടം സന്ദർശിച്ചുവെന്നും അവിടെ വെച്ച് അദ്ദേഹം സൂര്യവിജ്ഞാൻ അഥവാ സോളാർ സയൻസിനെ കുറിച്ച് പഠിച്ചുവെന്നും ഇതിൽ സൂചിപ്പിച്ചു വെക്കുന്നു. നമുക്കെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം ദലൈലാമ. ഒരിക്കൽ ദലൈലാമയോട് ഈ സ്ഥലത്തെ കുറിച്ച് അതായത് ജ്ഞാൻഗഞ്ചിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ആളുകൾക്ക് ഒരിക്കലും എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരിടമായല്ല ഇതിനെ വിശദീകരിക്കപ്പെടുന്നത്. അത് സ്വർഗമല്ല, മറിച്ച് മനുഷ്യമണ്ഡലത്തിന്റെ ശുദ്ധമായ ദേശമാണ് എന്ന് വിവരിക്കുകയുണ്ടായി. കർമ്മബന്ധങ്ങൾ വഴി മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളത്രേ. ഹിമാലയത്തിലെ അനശ്വര ജീവികൾ വസിക്കുന്ന നഗരത്തിലെ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ലോകത്തിന്റെ വിധിയെ അവർ സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നു അത്രേ. എന്നാൽ ഇതിനെല്ലാം പുറമെ മറ്റു ചില വ്യാഖ്യാനങ്ങളും ഈ മരണമില്ലായ്മയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നു. ഹിമാലയത്തിലെത്തിയ അവർ ജ്ഞാനികളായെന്നും അങ്ങനെ മരണവും ജീവിതവുമെല്ലാം മിഥ്യയാണെന്ന് അവർ തിരിച്ചറിഞ്ഞുവെന്നും അതാണ് മരണമില്ലാത്ത അവസ്ഥയെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ എന്താണ് ശരിക്കും ഈ ജ്ഞാൻഗഞ്ച്? ഇന്നും ഹിമാലയത്തിന്റെ തുറക്കാത്ത ചില വാതിലുകളിൽ ഒന്നായി ഇത് പറയപ്പെടുന്നു.